റവന്യൂ മന്ത്രി അടൂർ പ്രകാശിനെതിരെ പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ SC ST കമ്മീഷന് കത്ത് നൽകി. ഷോളയൂരിലെ ആദിവാസി ജീവിതം തകിടം മറിക്കുന്ന രീതിയിൽ ഇടപെട്ട മന്ത്രിക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് കത്ത് നൽകിയിരിക്കുന്നത്. ഭൂമി കേരളം പദ്ധതിയുടെ മറവിൽ ഷോളയൂരിൽ ഭൂമി പതിച്ചു നൽകാനുള്ള തീരുമാനത്തിന് പിന്നിൽ അഴിമതിയുണ്ടെന്ന് വി എസ് പ്രസ്താവനയിലൂടെ കുറ്റപ്പെടുത്തി. കലാഭവൻ മണിയുടെ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണം വഴിത്തിരിവിൽ. കലാഭവൻ മണിയുടെ ഉടമസ്ഥതയിലുള്ള പറമ്പിൽ നിന്നും കണ്ടെത്തിയ കീടനാശിനികൾ വാങ്ങിയത് ആരാണെന്ന് കണ്ടെത്താൻ പോലീസ് ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് SP ഉണ്ണിരാജൻ മണിയുടെ പാടിയിൽ പരിശോധന നടത്തുകയാണ്. ഇപ്പോൾ അതിനിടെ അന്തിമ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കാൻ കൂടുതൽ സമയം വേണമെന്ന് ഡോക്ടർമാർ ആവശ്യപ്പെട്ടു. ഇപ്പോൾ സലാം പി ഹൈദ്രോസ് ആണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. സലാം, ഏത് സാഹചര്യത്തിലാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കാൻ കൂടുതൽ സമയം വേണമെന്ന് ഡോക്ടർമാർ ആവശ്യപ്പെട്ടിരിക്കുന്നു? ഒപ്പം SP പരിശോധന ഇപ്പോഴും തുടരുകയാണോ? ശീതൾ, കേസന്വേഷണത്തിന് നേതൃത്വം നൽകാൻ നിയോഗിക്കപ്പെട്ട ക്രൈംബ്രാഞ്ച് SP PN ഉണ്ണിരാജൻ ഇപ്പോൾ എൻ്റെ തൊട്ട് പിന്നിൽ കാണുന്ന ഈ പാടിയിൽ സന്ദർശനം നടത്തുകയാണ്. കേസ് അന്വേഷണ ഉദ്യോഗസ്ഥനായ DSP സുദർശനൊപ്പമാണ് അദ്ദേഹം ഈ പാടിയിൽ ഇപ്പോൾ പരിശോധന നടത്തുന്നത്. അരമണിക്കൂർ 10 മിനിറ്റ് മുമ്പാണ് അദ്ദേഹം ഇവിടെ എത്തിയത്. ഇപ്പോൾ നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, മണിയുടെ അന്തിമ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കാൻ കൂടുതൽ സമയം വേണമെന്ന് തൃശൂർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ സംഘം പോലീസിനെ അറിയിച്ചു എന്നുള്ളതാണ്. ഇന്നലെ വൈകിട്ട് പോലീസ് ഉദ്യോഗസ്ഥർ ഈ ഡോക്ടർമാരുടെ സംഘവുമായി ചർച്ച നടത്തിയിരുന്നു. ഇന്നലെ വൈകിട്ടോടെ ഈ റിപ്പോർട്ട്, അന്തിമ റിപ്പോർട്ട് നൽകുമെന്നാണ് പോലീസിനെ നേരത്തെ അറിയിച്ചിരുന്നത്. പക്ഷേ ഇന്നലെ ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത് തങ്ങൾക്ക് ഇനിയും സമയം വേണം. ഇതിന് അവർ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ഒരു കാരണം, മണിയുടെ മരണകാരണം സംബന്ധിച്ച് നിരവധി ദുരൂഹതകൾ ഉയരുന്നുണ്ട്. അതുകൊണ്ട് സമഗ്ര പരിശോധന ആവശ്യമാണ്. അതുകൊണ്ട് ഇനിയും സമയം വേണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവരുടെ ഈ മെഡിക്കൽ സംഘത്തിൻ്റെ ആദ്യ പ്രാഥമിക റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് ഗുരുതരമായ കരൾരോഗം മണിക്ക് ഉണ്ടായിരുന്നു എന്ന് മാത്രമാണ്. പിന്നീട് കാക്കനാട് കെമിക്കൽ ലാബിൽ നടത്തിയ പരിശോധനയിലാണ് ഉള്ളിൽ കീടനാശിനി ഉൾപ്പെടെയുള്ള വിഷപദാർത്ഥങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പുറത്തു വന്നത്. ഈ സാഹചര്യത്തിലാണ് വളരെ കരുതലോടെ മുന്നോട്ട് പോകാൻ ഇപ്പോൾ തൃശൂർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. മറ്റൊരു സുപ്രധാനമൊരു കാര്യം, ഈ പാടിയിൽ ഈ ക്ലോറോപൈറിഫോസ് എന്ന വിഷ കീടനാശിനി എങ്ങനെ ഈ പാടിയിൽ എത്തി എന്നുള്ള സംബന്ധിച്ച അന്വേഷണമാണ് പോലീസ് ഇപ്പോൾ നടത്തുന്നത്. ഇന്നലെ മണിയുടെ ഉടമസ്ഥയിലുള്ള വാഴത്തോപ്പിൽ നിന്നും 3 കുപ്പി ഈ കീടനാശിനി കണ്ടെത്തിയിരുന്നു. ഇതിൽ 1 കുപ്പി പകുതി ഉപയോഗിച്ച നിലയിലാണ്. മാത്രമല്ല, പാടിൽ നിന്നും നിരവധി ബോട്ടിലുകളും കണ്ടെടുത്തിരുന്നു. ഇതിൽ ചില രാസവസ്തുക്കളുമുണ്ട്. ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത് എങ്ങനെ ഈ കീടനാശിനി ഈ